हरे रामा हरे रामा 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 हरे हरे, हरे कृष्णा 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 हरे हरे। हरे कृष्णा नमस्कार എല്ലാ സജ്ജനങ്ങൾക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അഭീഷ്ടസിദ്ധിക്കായി അതുപോലെ പരീക്ഷ വിജയത്തിനായി വിവാഹ സൗഭാഗ്യത്തിനായി ദുസ്വപ്നം മാറാനായി പാപശമനത്തിനായി ഉദ്യോഗകയറ്റം ലഭിക്കാനായി ആപത്തെ ഒഴിയാനായി അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾക്കും വേണ്ടി രാമായണത്തിലെ ഓരോ ഭാഗങ്ങൾ നമുക്ക് പാരായണം ചെയ്യാം. അത് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ആധ്യാത്മിക സംബന്ധമായ കൂടുതൽ അറിവുകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. ഓരോ ആഗ്രഹവും സാധിക്കാനായി ചില പ്രത്യേക ഭാഗങ്ങൾ പാരായണം ചെയ്യുന്ന പതിവുണ്ട്. വിരാടസ്തുതി പാരായണം ചെയ്താൽ സൽക്കാര്യങ്ങൾ നേടാൻ സാധിക്കും. ആദിത്യ ഹൃദയം ശത്രുദോഷ ശമനത്തിനായി പാരായണം ചെയ്യാം. സുന്ദരകാന്ഡം സർവകാര്യസിദ്ധിക്കായി പാരായണം ചെയ്യാം. താഴെ പറയുന്ന ഭാഗം സത്കാരയോഗ്യന്മാരാം രാജപുത്രന്മാരെ എന്നുതുടങ്ങി ഹോമവും കഴിച്ചു തൻ പുത്രിയാം വൈദേഹിയെ രാമനു നൽകിയിടിനാൽ ജനകമഹീന്ദ്രനും വരെയുള്ള ബാലകാന്ഡത്തിലെ ഭാഗം നിത്യവും വായിക്കുന്നത് വിവാഹ ദാമ്പത്യ സൗഖ്യ ഫലം നൽകും. ബാലകാന്ഡത്തിലെ ഈ ഭാഗം തന്നെ ഗുരുവായി എന്ന് തുടങ്ങി നാൽവർ പിറന്നാളുടൻ എന്നുവരെയുള്ള ബാലകാന്ഡത്തിലെ ഈ ഭാഗം പാരായണം ചെയ്യുന്നത് സന്താന ലാഭ ഫലം നൽകുമെന്നാണ് വിശ്വാസം. സുഖപ്രസവത്തിനായിട്ട് ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന എന്ന് തുടങ്ങിയ വരി തുടങ്ങി നമസ്തേ നാരായണ നമസ്തേ നരകാരേ നമസ്തേശ്വര ഗൗരേ നമസ്തേ ജഗപതേ എന്നിവരെയുള്ള ഭാഗം പാരായണം ചെയ്യുന്നത് സുഖപ്രസവത്തിന് ഉത്തമമാണെന്നാണ് വിശ്വാസം. സ്ത്രീകൾ കാണുന്നതാണ് വരികൾ. പരീക്ഷ വിജയം നേടാനായി ഭാർഗവതർപ്പ ശമനം എന്ന് തുടങ്ങി ശ്രീരാമ ദശരഥ നന്ദന ഋഷികേശ ശ്രീരാമ രാമരാമ കൗസല്യാത്മജ ഹരി എന്ന് തുടങ്ങുന്ന ബാലകാന്ഡത്തിലെ ഭാഗം പാരായണം ചെയ്യാം. ആപത്തൊഴിയാനായി വിഭീഷണ ശരണാഗതിയിലെ രാമാരമാരമണ ത്രിലോകാധിപതി എന്നു തുടങ്ങി മുക്തിപ്രിയായ മുകുന്ദായതേ നമഃ എന്നുവരെയുള്ള ഭാഗം 30 ദിവസം വായിക്കണം. ബാലിക ബാലന്മാരുടെ നന്മയ്ക്ക് അയോധ്യകാന്ഡത്തിലെ നാരായണ എന്നു തുടങ്ങി വേണ്ടിയിലെ മുക്തിയും എന്നുവരെയുള്ള ഭാഗം ദിവസവും വായിക്കണം. സ്ക്രീനിൽ കാണുന്നതാണ് അവരികൾ തുടക്കവരിയും അവസാന വരിയും. ദുസ്വപ്നം മാറാൻ സുന്ദരകാന്ഡത്തിലെ ശൃണുവചനമിതും മമ തുടങ്ങി കാത്തുകൊള്ളയണം ഇവളെ നിരാമയം എന്നുവരെയുള്ള ഭാഗം പാരായണം ചെയ്യാം. സ്ക്രീനിലത് കൊടുക്കുന്നുണ്ട്. പാപശമനത്തിനായി യുദ്ധകാന്ഡത്തിലെ ഹനുമാൻ സ്വാമി സീതാദേവിക്ക് ചൂണ്ടാമണി നൽകുന്ന ഭാഗം താഴെ പറയുന്ന വരി മുതൽ ശരണം നമോസ്തുത എന്നിവരെയുള്ള ഭാഗം പാരായണം ചെയ്യുന്നത് ഉത്തമമാണ്. മാറാരോഗങ്ങൾ മാറാൻ യുദ്ധകാന്ഡത്തിലെ രാമരാവണ യുദ്ധത്തിലെ ഇതത്തം പറഞ്ഞു യുദ്ധത്തിനൊരുമ്പിട്ടു എന്നു തുടങ്ങുന്ന വരി മുതൽ ധാത്രിയിലിട്ടു ദശരഥ പുത്രനും എന്നിവയുള്ള ഭാഗം പാരായണം ചെയ്യാം. അകാരണ ഭയം ഉപദ്രവം എന്നിവ ഒഴിവാക്കാൻ സുന്ദരകാന്ഡം ലങ്കാമർദ്ദനം മുതൽ ലങ്കാ ദഹനം വരെയുള്ള ഭാഗങ്ങൾ നിത്യവും സന്ധിക്ക് വായിക്കുക. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഏവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.